हेलो एवरीवन, इन आदम डिस्कस टॉपिक ऑब्जेक्टिव्स ऑफ करियर डेवलपमेंट आने करियर डेवलपमेंट ऑब्जेक्टिव्स प्रधानपेट ऑब्जेक्टिव करियर डेवलपमेंट सेल्फ अवेयरनेस एम्प्लॉयीस अडील अब पार्टिसिपेंट शार्प सेल्फ अवेयरनेस सेंस क्रिएट ऑब्जेक्टिव एम्प्लॉयीस स्किल ऑपर्चूनिटीस स्ट्रेंथ वीकनेस आइडेंटिफाई करियर डेवलपमेंट साधिक अब एम्प्लॉयीस स्ट्रेंथ वीकनेस मनसुसृतम रीती स्किल स्थापन एफक्टीव रीती उपयोग पड़ता अलग अब मनस अमिंग एंणी अब कूटा वेट आोरम निकता वे स्किल क्यों लेणाते ऑब्जेक्टीव अब सेलफ अवेरने आदमी नाम स्वयं मनसा करियर डेवलपमेंट ऑब्जेक्टीव ओके रहा फ्लेक्सीबिलिटी इन कल वर्ल्ड चेजिंग एनवायरनमेंटल चेंजेस टेक्नोलॉजिकल चेंजेस अब गवर्नमेंटल चेंजेस अगर फैक्टर्स नमें बिजनेसुमी बंद इंफ्लुएंस अब अतर चेंजेस वरने समय एम्प्लॉयीस एंम पढ़े प्राक्टीस अब नीवल चेजको प्राक्टीस चेजेंो अुसृतमाय रीतील इणीचेरा ओरों एम्प्लॉयीस एंम तैयार मतजक्टीव मूदा एज्युन एज्युन पर करियर डेवलपमेंट और स्ट्रेट फॉरवेड ऑब्जेक्टीव एज्युन एज्युन एम्प्लॉयीस वे रील इंफर्मेशनस क्यों को एज्युन वह अब ट्रेनिंग ऑपर्चूनिटीसें पोल ट्रेनिंग स्किल पोल जॉब ऑपर्चूनिटीसें कुछ अद्भुम वे रीती एज्युन को करियर डेवलपमेंट मतजक्टीव अड़ लास्ट ऑब्जेक्टीव सेंसिटिविटी टू डाइवर्सिटी अब स्थापना और करियर डेवलपमेंट प्रोग्राम ऐटों कूड़ा प्राधान्य सेंसिटिविटी टू डाइवर्सिटी का अब वर्क प्लेस डाइवर्सिटी तीर्च वर्क प्लेस कम टॉप प्रायोरिटी अब साचर्यमुस एम्प्लॉयी मारा पेटर एम्प्लॉयीस अल स्किल क्यों मनसा पेट एम्प्लॉयीस आर स्थापना अलग वर्क प्लेस टॉप अब अगर एम्प्लॉयीस डाइवर्सिफाइड एम्प्लॉयीस करियर डेवलपमेंट मतजक्टीव अब ना ऑब्जेक्टीव करियर डेवलपमेंट सेल्फ अवेयरने रू फ्लेक्सीबिलिटी मूं एज्युन नालाम सेंसिटिविटी टू डाइवर्सिटी ഇനി അടുത്ത ഏരിയയാണ് സ്റ്റെപ്സ് ഇൻ കരിയർ ഡെവലപ്മെന്റ് കരിയർ ഡെവലപ്മെന്റ് സ്റ്റെപ്സ് നോക്കാം പ്രോസസ്സ് ഒന്നാമത്തേത് സെൽഫ് അസസ്മെന്റ് സെൽഫ് അസസ്മെന്റ് ആദ്യം ചെയ്യണം ഓരോ എംപ്ലോയീസ് എന്ത് ചെയ്യുക സ്വന്തം വിലയിരുത്തലാണ് ചെയ്യേണ്ടത് അപ്പോൾ അവരെ സാറ്റിസ്ഫൈയിങ് കരിയർ ഡയറക്ഷൻ ഡിസ്കവറിങ് പാത്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യണം വേണ്ട രീതിയിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണം അപ്പോൾ അതായത് ഓരോ എംപ്ലോയീസ് എന്തുവേണം അവർ സാറ്റിസ്ഫൈഡ് ആയ രീതിയിലുള്ള കരിയർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം അവർ അതിലുള്ള വഴി കണ്ടുപിടിക്കണം അപ്പൊ അതിന് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക ആ ഒരു ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് ആദ്യം കളക്ട് ചെയ്യണം അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്നാല് ആദ്യം എന്ത് ചെയ്യാം സ്വയം എന്ത് ചെയ്യാം വിലയിരുത്തുകയാണ് ചെയ്യേണ്ടത് അപ്പൊ ചില ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം സ്വയം ചോദിക്കുക ഹു ഐ ആം വാട്ട് മേക്ക് മീ യുണീക്ക് വാട്ട് Do I have to offer? What are my strength and weakness? Are asked himself now and throughout his life. अब इन तो क्वेश्चन से कंडीया स्वयं चोरी के अंदर ने इंदे स्ट्रेंथ अंदर ने इंदे वीकनेस अंदर ने अद बोले याने आ रहा ने अद बोले इंदे आने ये निकलने के प्रत्येक दा तो अंगे कार्य में का इंदीया स्वयं इंदे चोरी चुनो क्या अबे हम कंदे इन कोरे कार्य में मनसिला में इंदे स्ट्रेंथ अंदर ने इंदे वीकनेस अंदर ने तो अंगे कार्य में कंदे वो पैटर्न हम कंदे मनसिला का वाला ने ओके अब स्टेज स्वयं विलान रेज करियर प्लानिंग नाम रेज स्वयं मनस स्ट्रेंथ वीकनेस मनस अगर मनस व्यक्त रीती करियर प्लान अब ऐसी ट्रेनिंग अलग एज्युन कमुक आ उर्ण तरह जोब पेट्यम प्लान अब डयरेन फिस्या करियर डेवलपमेंट उद्देशिक ओके अब कई मूा स्टेज जॉब सर्चिंग
ജോബ് സെർച്ചിങ് റിസോഴ്സസ്. അപ്പോ നമ്മളിവിടെ സെൽഫ് അസസ്മെന്റ് നടത്തി കരിയർ പ്ലാൻ സെറ്റ് ചെയ്തു. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജാണ് ജോബ് സെർച്ചിങ് റിസോഴ്സസ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, ജോബ് സെർച്ച് ചെയ്യണം. അപ്പോൾ പ്രധാനമായിട്ട് ജോബ് സെർച്ച് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ കരിയറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫിക്സ് ചെയ്ത കരിയർ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജോബ് സെർച്ച് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്തുണ്ടാവും, ഒരുപാട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കരിയർ ചോയ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അതിന് ഏറ്റവും മികച്ചതായിട്ടുള്ള ഓരോന്നിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും മികച്ചുള്ള ഒന്നോ രണ്ടെണ്ണം സെലക്ട് ചെയ്യും. അതിൽ ഏറ്റവും ഒന്നുകൂടി എന്ത് ചെയ്യണം, കമ്പയർ ചെയ്ത് അതുപോലെ അതിന്റെ മറ്റു ഓൾട്ടർനേറ്റീവ്സ് ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും, ഏറ്റവും മികച്ചതാണ് സെലക്ട് ചെയ്യുക. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തിരുന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല്, ഏറ്റവും ഈ ഒരു കരിയർ പ്ലാനിങ്ങിന്റെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ചെയ്യുന്നത് പറഞ്ഞാല് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു നമ്മൾ കരിയർ അച്ചീവ് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെ ഏതൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള സ്കിൽ ഉണ്ടായാൽ മാത്രമാണ് ആ കരിയർ നമുക്ക് കിട്ടുള്ളൂ, ഇതിനെ കുറിച്ചുള്ള നമ്മൾ ഞാൻ ഡീപ്പായിട്ട് സെർച്ച് ചെയ്യണം. അങ്ങനെ സെർച്ച് ചെയ്യുന്നത് പറഞ്ഞാല് ഇപ്പോ ഇൻഡിവിജ്വൽ കരിയർ പ്ലാനിങ്ങിൽ പ്രധാനമായിട്ട് രണ്ട് പാർട്ടാണുള്ളത്. ഒന്നാമത്തത് പറഞ്ഞു കഴിഞ്ഞാല് ആക്ടിവിറ്റീസ് ആണ്, രണ്ടാമത്തത് ടൈം ലൈൻസും. അപ്പൊ രണ്ട് ഭാഗമാണ് ഈ ഒരു ജോബ് സെർച്ച് റിസോഴ്സിനുള്ളത്, അതായത് കരിയർ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തിന് രണ്ട്, അതായത് കരിയർ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫോളോവേഴ്സുമായി ബന്ധപ്പെട്ടാൽ രണ്ട് ഭാഗമാണുള്ളത്, ഒന്ന് ആക്ടിവിറ്റീസും രണ്ടാമത് ടൈം ലൈൻസും ആണ്. അപ്പൊ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കരിയർ പ്ലാൻ ചെയ്യുക, അതായത് ഓരോ ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുന്നുണ്ടാവും, അതായത് കരിയർ പ്ലാനുമായി ബന്ധപ്പെട്ട് എന്തുണ്ടാവും, നമ്മൾ മേജർ ആയിട്ട് പല ഒബ്ജക്റ്റീവ്സും സെറ്റ് ചെയ്തിട്ടുണ്ടാവും, കരിയർ ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒബ്ജക്റ്റീവുമായി ബന്ധപ്പെട്ട് ഓരോ ഒബ്ജക്റ്റീവുമായി ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റീസ് എന്ത് ചെയ്യണം, ലിസ്റ്റ് ചെയ്യുക. ആ ആക്ടിവിറ്റീസ് പറയുമ്പോൾ എന്താണ്, ആ ഒബ്ജക്റ്റീവ് എങ്ങനെ അക്കംപ്ലിഷ് ചെയ്യാം എന്നതായിരിക്കും ഈ ആക്ടിവിറ്റീസിൽ വരുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് എന്താണ്, രണ്ടാമത്തെ പാർട്ട് എന്താണ്, ടൈം ലൈൻസ് ആണ്. ടൈം ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എത്ര സമയം കൊണ്ടാണ് ആ ഒബ്ജക്റ്റീവ് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ടൈം ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോ ഈ രണ്ട് ആക്ടിവിറ്റീസ് എന്ത് ചെയ്യണേ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ജോബ് സെർച്ചിങ് റിസോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഓക്കെ, അപ്പോ നമ്മളിവിടെ ശരിക്കും എന്താണ്, നമ്മൾ കരിയർ ഡെവലപ്പ് അവസാനത്തെ സ്റ്റേജോട് കൂടി, അതായത് ടൈം നമ്മൾ ടൈം ബൗണ്ടഡ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതോട് കൂടി എന്താവും, നമ്മൾ കരിയർ ഡെവലപ്ഡ് ആകും. അപ്പോ ഒന്നാമത് സെൽഫ് അസസ്മെന്റ് ആണ്, രണ്ടാമത് കരിയർ പ്ലാനിങ് ആണ്, മൂന്നാമത് ജോബ് സെർച്ച് റിസോഴ്സസ് ആണ്. ഓക്കെ, ഇനി അടുത്തതാണ് ഒരു കരിയർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ഏരിയ, ഇമ്പോർട്ടൻസ് ഓഫ് കരിയർ ഡെവലപ്മെന്റ്. ഒന്നാമതാണ് ഈ കരിയർ ഡെവലപ്മെന്റ് കൊണ്ടുള്ള ഇമ്പോർട്ടൻസ്, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാ നോക്കാം. ഒന്ന് കരിയർ എൻഹാൻസ്മെന്റ്, എംപ്ലോയീസിന്റെ കരിയർ എൻഹാൻസ് ഒക്കെ അതായത് ഇൻക്രീസ് ചെയ്യാൻ ഈ കരിയർ ഡെവലപ്മെന്റ് കൊണ്ട് സഹായിക്കുന്നതാണ്. അടുത്തതാണ് എഡ്യൂക്കേഷൻ, അതുപോലെ എംപ്ലോയീസിന് കൂടുതൽ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനും ഈ ഒരു കരിയർ ഡെവലപ്മെന്റ് കൊടുക്കേണ്ട കഴിയുന്നതാണ്. കാരണം എംപ്ലോയീസിന് എത്തരത്തിലുള്ള സ്കില്ലാണ് അവർക്ക് നേടേണ്ടത്, അതുപോലെ ആ സ്കില്ലിൽ എന്തൊക്കെ അറിവാണ് കിട്ടുന്നത്, അതുപോലെ ഏതൊക്കെയാണ് പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നത് ഈ എഡ്യൂക്കേഷൻ വഴിയാണ്. അടുത്താണ് ഐഡന്റിഫിക്കേഷൻ, എംപ്ലോയീസിന്റെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ കരിയർ ഡെവലപ്മെന്റ് കൊണ്ട് കഴിയുന്നുണ്ട്. അടുത്താണ് സിഗ്നിഫിക്കൻസ്, അതുപോലെ സിഗ്നിഫിക്കൻസ് ഓ സൂപ്പർവൈസർക്ക് തന്റെ കീഴിലുള്ള എംപ്ലോയീസിന്റെ അവരുടെ കഴിവുകൾ കാര്യങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നോ, ആ കഴിവുകൾ അവരെന്താണ് മാക്സിമം പ്രയോജനപ്പെടുത്താൻ തന്റെ സൂപ്പർവൈസർക്ക് കഴിയുന്നുണ്ട്. അപ്പൊ എംപ്ലോയീസിന്റെ അവർക്ക് ഏത് അവരുടെ ഏത് സ്കില്ലാണ് അവർ ഏറ്റവും മികച്ച രീതിയിൽ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത്, ആ ഒരു എബിലിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഈ കരിയർ ഡെവലപ്മെന്റ് കൊണ്ട് കഴിയുന്നതാണ്. അടുത്താണ് പൊട്ടൻഷ്യൽ, അപ്പോ എംപ്ലോയീസിന് ഒരു പൊട്ടൻഷ്യൽ ക്രിയേറ്റ് ചെയ്യുക, അതായത് അവരെന്താണ് ഭാവിയിൽ സ്ഥാപനത്തിലെ മികച്ചൊരു അസറ്റ് ആക്കി ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു കരിയർ ഡെവലപ്മെന്റ് കഴിയുന്നുണ്ട്. അടുത്താണ് ടൈം ഫ്രെയിം, അതായത് ഇപ്പൊ കരിയർ ഡെവലപ്മെന്റ് ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കരിയർ പ്ലാനിങ് തന്നെ ഒരു ടൈം ബൗണ്ടഡ് ആയിട്ടായിരിക്കും ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളും നീക്കുക. അപ്പൊ അങ്ങനെ ഒരു ടൈം ബൗണ്ടഡ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും എംപ്ലോയീസിനെ കൊണ്ട് പ്രാപ്തമാക്കാനും ഈ ഒരു കരിയർ ഡെവലപ്മെന്റിനെ കൊണ്ട് സഹായിക്കുന്നുണ്ട്. അടുത്താണ് ലാസ്റ്റ് നെറ്റ്വർക്കിംഗ്, നെറ്റ്വർക്കിംഗ് പ്രോഗ്രാം കാര്യങ്ങളും സ്ഥാപനം ഓർഗനൈസ് ചെയ്യുമ്പോൾ പല വിധത്തിലുള്ള എംപ്ലോയീസുമായിട്ട് എന്ത് ചെയ്യും, അവർ കൂടിച്ചേരും. അങ്ങനെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ എംപ്ലോയീസുമായിട്ട് എന്ത് ചെയ്യും, നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതുവഴി എന്ത് ചെയ്യുന്നു, സ്ഥാപനം നല്ലൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നു, എല്ലാ എംപ്ലോയീസും നല്ല രീതിയിൽ മികച്ച രീതിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോ ഇത്രയാണ് ഒരു കരിയർ ഡെവലപ്മെന്റ് കൊണ്ട് ഉള്ള ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, ഒന്നാമതായിരുന്നു കരിയർ എൻഹാൻസ്മെന്റ്, രണ്ട് എഡ്യൂക്കേഷൻ, മൂന്ന് ഐഡന്റിഫിക്കേഷൻ, നാലാമത് സിഗ്നിഫിക്കൻസ്, അഞ്ചാമത് പൊട്ടൻഷ്യൽ, ആറ് ടൈം ഫ്രെയിം, അവസാനത്തത് നെറ്റ്വർക്കിംഗ്. ഓക്കെ, അപ്പോ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് ഉള്ളത്.